ഒരുപാട് നേതാക്കന്മാരുടെ ത്യാഗത്തിന്റെ ഫലമാണ് കോൺഗ്രസിന്റെ കർണാടകയിലെ വിജയം. പലർക്കും പല കഷ്ടപ്പാടുകൾ പറയാനുണ്ടാകും. എല്ലാ സ്ഥാനാർത്ഥികളെയും കുറിച്ചൊരു ധാരണ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം നമുക്ക് കിട്ടിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു അവരുടെ സ്വത്ത് വിവര കണക്കുകൾ. പലരും ആശ്ചര്യത്തോടെയാണിത് കേട്ടത്. അതുകൊണ്ട് തന്നെ കർണാടക തിരഞ്ഞെടുപ്പ് കോടീശ്വരന്മാരുടെ പോരാട്ടങ്ങൾക്ക് കൂടിയാണ് ഇത്തവണ സാക്ഷ്യം വഹിച്ചത് എന്ന് നിസ്സംശയം പറയാം. പലരുടെയും സ്വത്തുക്കൾ കേട്ട നേരത്തെ പാർട്ടി പ്രവർത്തകർ പോലും അമ്പരന്നിരുന്നു. അത്രയ്ക്ക് ഉയരത്തിലായിരുന്നു ആസ്തി. ഡി കെ ശിവകുമാർ മുതൽ NTB നാഗരാജ് വരെയുള്ള പ്രമുഖർ അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പ്രധാന ചോദ്യം ഇവരിൽ എത്ര പേർ വിജയിച്ചുവെന്നാണ്. 6 മെഗാ കോടീശ്വരന്മാരാണ് കർണാടകയിലുള്ളത്. യൂസഫ് ഷെരീഫ് എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി സമ്പത്തിൽ ഞെട്ടിച്ചയാളാണ്. ചിക്ക്പേട്ടിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. ബംഗളൂരു അർബനിലെ ജില്ലയാണ് ചിക്ക്പേട്ട്. യൂസഫ് ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി കൂടിയാണ്. 1633 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ യൂസഫിന് ആയില്ല. മണ്ഡലത്തിൽ 3 സ്ഥാനത്താണ് അദ്ദേഹം. BJPയുടെ ഉദയ് ഗരുഡാചർ, RV ദേവരാജ് എന്നിവരാണ് ഇവിടെ മത്സരിച്ചത്. 20931 വോട്ടാണ് ആകെ യൂസഫിന് ലഭിച്ചത്. മൊത്തം പോൾ ചെയ്ത വോട്ടുകളിൽ 16.25% വോട്ടാണ് യൂസഫിന് മൊത്തം കിട്ടിയത്. MTB നാഗരാജ് അതുപോലെ ധനികനായ മറ്റൊരു സ്ഥാനാർത്ഥിയാണ്. 1609 കോടിയാണ് നാഗരാജിന്റെ ആസ്തി. ബംഗളൂരുവിലെ ഹോസ്കോട്ടെ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ധനികനായ 2 സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. നാഗരാജ് പക്ഷേ ഹോസ്കോട്ടയിൽ പരാജയപ്പെട്ടു. 100,000+ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇവിടെ കോൺഗ്രസിന്റെ ശരത് കുമാർ ബച്ചേഗൌഡയാണ് വിജയിച്ചത്. നാഗരാജ് 47.75% വോട്ടാണ് നേടിയത്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 50%+ വോട്ട് ലഭിച്ചു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ DK ശിവകുമാറും ആളൊരു വലിയ കോടീശ്വരനാണ്. 1413 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. റവന്യൂ മന്ത്രി R. അശോകയാണ് ശിവകുമാർ പരാജയപ്പെടുത്തിയത്. പോൾ ചെയ്ത മൊത്തം വോട്ടിന്റെ 75.3% ശിവകുമാർ സ്വന്തമാക്കി. കനകപുര ഒരിക്കൽ കൂടി കോൺഗ്രസിനൊപ്പം നിൽക്കുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിയാകൃഷ്ണയ്ക്ക് പാർട്ടി ഗോവിന്ദ് രാജ്നഗർ സീറ്റാണ് നൽകിയത്. ഇവരുടെ ആസ്തി 1156 കോടിയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ 2 ധനിക എന്ന് വിളിക്കാം ഇവരെ. ഇവരും തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു. 50.87% വോട്ട് ഇവർ നേടി. BJPയുടെ ഉമേഷ് ഷെട്ടിയെയാണ് അവർ പരാജയപ്പെടുത്തിയത്. അതേസമയം സുരേഷ് അഥവാ ഭൈരാതി സുരേഷ് കോൺഗ്രസ് ടിക്കറ്റിലാണ് മത്സരിച്ചത്. 648 കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. KS ജഗദീഷ് കട്ടയ്ക്കെതിരെ 91,838 വോട്ടിനാണ് സുരേഷ് വിജയിച്ചത്. ഹെബാളിൽ നിന്ന് അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ NA ഹാരിസിന് 439 കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഇവിടെ 61,030 വോട്ടിനേക്കാൾ കൂടുതലാണ് സുരേഷ് ഇവിടെ നേടിയത്. ഇതൊരു ഭാഗത്ത് ചർച്ചയാവുമ്പോൾ മറുഭാഗത്ത് കർണാടക ആരു ഭരിക്കുമെന്നാണ് ചർച്ച. സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനവും DK ശിവകുമാറിന് PCC അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനം കൂടി നൽകിയേക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ തീരുമാനത്തിന് DK ശിവകുമാർ അത്ര തൃപ്തനല്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കർണാടകയിൽ കോൺഗ്രസിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ചതിൽ സിദ്ധരാമയ്യയുടെ അത്രയും തന്നെ സംഭാവന DK ശിവകുമാറിന്റേതാണ്. സിദ്ധരാമയ്യ നേരത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ളതുകൊണ്ട് ഇത്തവണ DK അവസരം നൽകണമെന്നുള്ള വികാരം ഒരു വിഭാഗം പാർട്ടി അണികൾക്കിടയിലുണ്ട്. എന്നാൽ സിദ്ധരാമയ്യയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള വാർത്തകളെ DK ശിവകുമാർ തള്ളിക്കളഞ്ഞിരുന്നു. ചില ആളുകൾ പറയുന്നത് തനിക്ക് സിദ്ധരാമയ്യയുമായി പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ താൻ ആഗ്രഹിക്കുന്നു. തങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. നിരവധി തവണ താൻ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയും സിദ്ധരാമയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ സഹകരണം അദ്ദേഹത്തിനുണ്ട് എന്നാണ് DK ശിവകുമാർ പറഞ്ഞത്.